നമസ്കാരം, സ്മോൾ ബിസിനസ് ഐഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ വീഡിയോകൾ കണ്ടിട്ട് പല കർഷകരും അല്ലെങ്കിൽ കാർഷിക പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളും നമ്മളോട് വന്ന് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഒരു ലോണിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് ലഭിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അതിനൊക്കെ ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. തീർച്ചയായിട്ടും കർഷകരും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരും താല്പര്യമുള്ളവരും മുമ്പോട്ട് കാണുക. ഇനി അതല്ല നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മറ്റ് ആരെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന ഇത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുത്തെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു ന്യൂസ് ആണ് കർഷകർക്ക് പ്രത്യേക ഹ്രസ്വകാല വായ്പാ പദ്ധതി. കാരണം കർഷകർക്ക് എപ്പോഴും ഇത്തരത്തിലുള്ള വായ്പാ പദ്ധതികൾ ആവശ്യമായിട്ട് വരാറുണ്ട്. കോവിഡ് പശ്ചാത്തലത്തിൽ കർഷകർക്ക് സമയബന്ധിതമായ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പ്രത്യേക ഹ്രസ്വകാല വായ്പാ പദ്ധതി SLF 2, അതായത് സ്പെഷ്യൽ ലിക്വിഡിറ്റി ഫെസിലിറ്റി 2, നടപ്പാക്കുന്നു നമ്മളുടെ സർക്കാർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നബാർഡ് മുഖേന നടപ്പാക്കുന്നതാണ് ഈ പദ്ധതി. സംസ്ഥാനത്തിന് 1870 കോടി രൂപയാണ് കേന്ദ്രം ഇതിനു വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിന് 1000 കോടി രൂപയും കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന് 870 കോടി രൂപയും ആണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 1200 കോടി രൂപ ചെറുകിട നാമമാത്ര കർഷകരുടെ കാർഷിക പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് നീക്കിവെച്ചിരിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണിത്. പ്രാഥമിക കാർഷിക സഹകരണ സൊസൈറ്റികൾ, കേരള ഗ്രാമീൺ ബാങ്ക് എന്നിവ മുഖേന കർഷകർക്ക് വായ്പ ലഭിക്കും. അപ്പോൾ കർഷകരായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇവരുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ലോണുകൾ ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ലോണുകളാണ്. പ്രത്യേകതകൾ എന്താണ് എന്ന് കൂടെ പറയാം. വായ്പ കാലാവധി 1 വർഷമാണ്. അതായത് നമ്മൾ എടുക്കുന്ന ലോണ് 1 വർഷം കൊണ്ടാണ് നമ്മൾ അടച്ചു തീർക്കേണ്ടത്. പ്രാഥമിക കാർഷിക സഹകരണ സൊസൈറ്റികൾ, അവർ മുഖേനയുള്ള വായ്പകൾക്ക് പലിശ നിരക്ക് 6.4% ആയിരിക്കും. ഇനി കേരള ഗ്രാമീൺ ബാങ്ക് ആണെങ്കിൽ അവർ മുഖേനയുള്ള വായ്പകൾക്ക് പലിശ നിരക്ക് 7% ആയിരിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. വെളിപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തൽക്കാലം നിങ്ങൾ ഇതുപോലെയുള്ള കോഓപ്പറേറ്റീവ് ബാങ്കുകളിലും കേരള ഗ്രാമീൺ ബാങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എൻക്വയറിയുമായിട്ട് ചെല്ലുക. അവരെ വിളിച്ച് ചോദിക്കുക. കൃത്യമായിട്ടുള്ള മറുപടികൾ തരാൻ അവർ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനലിൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളും അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.